back to my channel, Go Glam Keerthy. So, in this video, we will see how to wear nude lipstick. If you are watching this video, welcome to the family. Family member, just subscribe. Subscribe and click the bell icon. Click on the video. Okay? So, without further ado, let's get straight into the video. Let's go. So I believe that you guys are in love with this background. Njan comments onnu vaichittilla kaaranam idella videos njan oru divasam shoot cheynathu and njalukku Mumbai ki ponadhu munne ellam pre record idu vekkananu ende aagraham. So yeah, idu njan actually 10th nanu shoot cheynathu. By the time you are watching this video njal Mumbai lethittundavum and ende vlogging start cheyittundavum. So anyways, and ee video is all about how to wear nude lipstick. Idu oru highly requested video aanu. Athra adhigam requestukalum kittinde video cheyan vendite. And one more thing, you are going to wear a red color lipstick. That's nude lipstick is just colorful like that. Then we will see the video. Nude lips are going to be a lot. Beginning from the face makeup to eye makeup. First of all, I am going to wear a lipstick. But I am going to wear a lot of methods. I personally believe that that's a lot of waste. That's why I don't do that. And foundation will crease no matter what. Then the foundation is powder set. Then it's not going to be done. I personally believe that lipstick is the best. And mostly you can use blush ons. Blusher is not. That's why I'm doing it. But nude colors blush ons. That's why I'm including it. I'm just going to show you how to wear nude lipstick. That's it. Now this starting in one thing. Grab box unboxing video and yani ee dress inoda pair idha pai felt like it's going good appo adu kondana yani idha ingena pair idathu and just let me know what you think about it. Okay, so first thing ningal mindil vekkanad new lipsticks idumbo orikkalum ningala lip inde pigmentation ayinde kuda peek through cheyan paadilla adayith if you have pink lips allengi pigmented lips chellarku dark aayirikkum lips ende korchu dark aanu appo angante pigmentation problem ullavaru orikkalum adinte molle direct aayittu nude lipsticks idarathu karanam ittittu kaaryilla appo aa nude lip inde idey kooda nammada pigments eduthu kaanikku even pink lips ullavaraanengilum ningada nude lip eppozhum pinkish aayittirikkum appo edhu kind of nude ningal ittalum ellathinu oru pink effect varum appo adondu thanne endu thanne aanengilum endu type of lips aanengilum you have to conceal your lips before applying nude lips. Okay, that's foundation or concealer or endu vechittanengilum conceal cheyam. Njan ivide concealer aanu use cheynathu korchu madhi adigonnu venda kando lipstick itta pole onnu idanda just ingane dot cheedittu I'm just going to like kando this sponge edonnum illa ṭo kai kondu blend cheyam enda kayile sponge undarunnu adonde njan apply cheyidunnullu. If you want to conceal it, your lips and skin will neutralize. That is a blank canvas. If you want to use any color, we will get the pigmentation true to color item. Okay, so that is one more step. And one more thing, that is set. That's set set. I'm going to use my MAC Mineralize skin finish. Just set it. So we have to have a if you have a light skin tone, you can wear most probably all nude. Light in the sense, very light. I don't have a color. You can just conceal it with just lipstick. I Nykaa pout perfect lipstick. Sharpen jetta, okay.
ഇതൊരു നല്ല ന്യൂഡ് ഷെയ്ഡാണ്, ഏറ്റവും ന്യൂഡസ്റ്റ് ഷെയ്ഡാണ് ഈ ഒരു കളക്ഷനിൽ. അപ്പം ഐ എം ഗോയിങ് ടു ലൈക്ക് അപ്ലൈ ഇറ്റ്. കണ്ടോ, ഇത് ഞാൻ ശരിക്കും വെയർ ചെയ്യണ ഒരു ന്യൂഡാണ്, പക്ഷെ ഇങ്ങനെ ഞാൻ വെയർ ചെയ്യാറില്ല. കാരണം എന്താ, ഇറ്റ് ഈസ് വാഷിംഗ് മീ ഔട്ട്. ഈ ഒരു എനിക്ക് ലിപ്സ് ഇല്ലാത്ത പോലെ തോന്നണില്ലേ. കണ്ടോ, ഇറ്റ്സ് ലുക്കിംഗ് സോ വാഷ്ഡ് ഔട്ട്. ഒരു തരത്തിലുള്ള ഡെഫിനിഷനോ ഒന്നുമില്ല. അപ്പം ഈ ഒരു സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യാനാണ് നമ്മൾ ഇനി ഒരു സ്റ്റെപ്പ് ചെയ്യാൻ പോണത്. ഓക്കെ, സോ ഫസ്റ്റ് ഞാൻ പേഴ്സണലി പ്രിഫർ ചെയ്യുന്ന സ്റ്റെപ്പ് എന്താന്ന് വെച്ചാൽ, ഫസ്റ്റ് ഒരു ഡാർക്ക് ബേസ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ന്യൂഡ് ലിപ്പ് ഇടുക എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ പ്രിഫറൻസ്. അതല്ലാതെ തന്നെ അത് റിവേഴ്സും ചെയ്യാം. ഫസ്റ്റ് ഞാൻ റിവേഴ്സ് ചെയ്യണത് കാണിച്ചാൽ, കാരണം ഞാനിപ്പോൾ ഓൾറെഡി ലിപ്സ്റ്റിക്ക് ഇട്ടു, ഇനിയിപ്പോൾ ഇത് തുടച്ച് ഇടാൻ നിൽക്കണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാനൊരു ഡാർക്ക് ലിപ്സ്റ്റിക്ക് എടുക്കുകയാണ്. നിങ്ങൾക്ക് ഒന്നുമില്ലെങ്കിൽ ഡാർക്ക് ലിപ്സ്റ്റിക്ക് എടുക്കാം, അല്ലെങ്കിൽ ഒരു ലിപ് ലൈനർ എടുക്കാം, കുറച്ചും കൂടെ ഡാർക്ക് ആയിട്ടുള്ള ഒരു ലിപ് ലൈനർ. അത് നിങ്ങളുടെ പ്രിഫറൻസ് ആണ്, എന്ത് ടൈപ്പ് ഓഫ് കളറാണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളത്. അപ്പോൾ എനിക്കിതൊരു നല്ല ഓപ്ഷൻ ആയിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ലിപ്സ്റ്റിക്ക് ആണ് എടുക്കുന്നത്. ആൻഡ് ഐ എം ഗോയിങ് ടു ഡ്രോ എ ബോർഡർ. ഇപ്പോൾ ബോർഡർ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ, വല്ലാണ്ട് തിക്കാവരുത്, കാരണം ലിപ്സ്റ്റിക്കിൻ്റെ കളർ തന്നെ മാറിപ്പോവും. ഉണ്ടോ, എന്നിട്ട് യു ക്യാൻ ജസ്റ്റ് യൂസ് യുവർ ഫിംഗേഴ്സ്, അല്ലെങ്കിൽ ലിപ് ബ്രഷും യൂസ് ചെയ്യാമെന്ന് നിങ്ങളുടെ പ്രിഫറൻസ് ആണ്. ഒരു ലൈറ്റായിട്ടൊരു ബോർഡർ ഇട്ടപ്പോൾ തന്നെ ഒരു ഡിഫറൻസ് ഉണ്ടോ, ലിപ്സിൻ്റെ ഒരു ഡെഫിനിഷൻ കിട്ടി. സ്റ്റിൽ ഇറ്റ്സ് ലുക്കിംഗ് സൂപ്പർ സൂപ്പർ ന്യൂഡ്, നല്ല ന്യൂഡ് കളറായിട്ടിരിക്കുന്നുണ്ട്, ബട്ട് സ്റ്റിൽ മൈ ലിപ്സ് ആർ ദേർ. സോ ഇതാണ് ഫസ്റ്റ് ടെക്നിക്ക്. ലൈക്ക് നിങ്ങൾക്ക് എത്രത്തോളം ന്യൂഡ് ആക്കണോ അത്രത്തോളം ലിപ് ലൈനർ അപ്ലൈ ചെയ്യണതിൻ്റെ അളവ് കുറയ്ക്കുക. നിങ്ങൾക്ക് കുറച്ചും കൂടെ കളർ ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടുക. ഇപ്പോൾ കളർ ആഡ് ചെയ്യാനാണെങ്കിൽ ഞാൻ കണ്ടോ കുറച്ചധികം ഇങ്ങനെ ഇട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ അതിൻ്റെ കളർ ഇതിലേക്ക് വരും. കണ്ടോ, ഇറ്റ്സ് ലുക്കിംഗ് സോ സ്റ്റൈലിഷ് ആൻഡ് വെരി ബ്യൂട്ടിഫുൾ അറ്റ് ദ സെയിം ടൈം. സോ ഇതാണ് ഫസ്റ്റ് ട്രിക്ക്. ഇനി ഞാൻ റിവേഴ്സ് അല്ലാത്ത ആക്ച്വൽ എന്താ പറയുക ട്രിക്ക് കാണിച്ചു തരാം. ദെൻ നമ്മൾ ഡാർക്ക് ലിപ്സ്റ്റിക്ക് എടുക്കുക. ഏതാന്ന് വെച്ചാൽ, ഞാനിതിൽ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്സിൻ്റെ പേരൊക്കെ ഞാൻ അടിയിലിടാം കേട്ടോ. ഇത് റെവ്ലോണിൻ്റെ ആണ്. ഞാനൊരു ബേസ് കൊടുക്കുക. ബേസ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അധികം ഉള്ളിലേക്ക് പോകരുത്, അപ്പം ഇത് നമ്മുടെ ന്യൂഡ് ലിപ്സിനെ എഫക്റ്റ് ചെയ്യും. സോ ജസ്റ്റ് കീപ് ഇറ്റ് ഓൺ ദി ബോർഡേഴ്സ്. It's slightly blend it. കണ്ടോ, ഇപ്പം നമ്മുടെ ലിപ്സിനൊരു ഡെഫിനിഷനായി. നിങ്ങൾക്ക് ഈ ഒരു കളറ് നിങ്ങളുടെ ഇഷ്ടത്തിന് സ്വിച്ച് ചെയ്യാം. ഏത് കൈൻഡ് ഓഫ് ന്യൂഡാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളതനുസരിച്ച് ഇതിന് പകരം വേണമെങ്കിൽ കോണ്ടോർ ക്രീമും യൂസ് ചെയ്യാം. കാരണം ഇതൊരു ബേസ് ആണല്ലോ, മോളിലല്ല നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്പോൾ ജസ്റ്റ് ഒരു ബോർഡർ കിട്ടാൻ വേണ്ടി കോണ്ടോർ ക്രീം, കോണ്ടോർ പൗഡർ യൂസ് ചെയ്യരുത്, കോണ്ടോർ ക്രീം യൂസ് ചെയ്യാം. ഞാൻ എൻ്റെ മോളിൽ ഞാനൊരു ന്യൂഡ് ലിപ്പ് ഇടാൻ പോവാണ്. ഇത് ബോഡി ഷോപ്പിൻ്റെ ന്യൂഡ് ലിപ്സ്റ്റിക്കാണ്. ഇത് അത്യാവശ്യം വാഷ് ഔട്ട് ചെയ്യുന്ന കൈൻഡ് ഓഫ് കളർ ആണെങ്കിലും ഇത് ഒരു ബോർഡർ കൊടുത്താലും ഇറ്റ്സ് ലുക്കിംഗ് സോ ഗുഡ്, ഇറ്റ്സ് ലുക്കിംഗ് സോ പ്രെറ്റി, ഇറ്റ്സ് വെരി സ്റ്റൈലിഷ് അറ്റ് ദ സെയിം ടൈം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ലുക്ക്, ടോട്ടൽ ലുക്ക്. സോ വൺ തിങ് യു ക്യാൻ ഡു വൈൽ യു ആർ വെയറിങ് ന്യൂഡ് ലിപ്സ്റ്റിക്ക് ഇസ് ടോപ്പിംഗ് അപ്പ് വിത്ത് എ ന്യൂഡ് ലിപ് ഗ്ലോസ്. അത് ശരിക്കും നിങ്ങളുടെ ന്യൂഡ് ലിപ്സ്റ്റിക്കിനെ ഒന്ന് ആംപ് അപ്പ് ചെയ്യണ ഒരു സംഭവമാണ് കേട്ടോ. ശരിക്കും നല്ല ലുക്കാണ്. ഒരു എനിക്ക് മാറ്റ് ന്യൂഡിനെക്കാളും ഇഷ്ടം ഗ്ലോസി ന്യൂഡാണ്. കാരണം ന്യൂഡ് എന്ന് പറയുമ്പോൾ തന്നെ അത് എന്താ പറയുക, നത്തിങ് ഈസ് ദർ, ലൈക്ക് ആ ഒരു ബ്ലാങ്ക്നെസ് ആണ് ന്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളൊരു കളറോ വൈബ്രൻ്റ് ആയിട്ടോ ഒന്നുമില്ല. അപ്പം അതിനെ നമ്മൾ മാറ്റ് ആക്കി കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഭയങ്കര ബ്ലാങ്ക് ആയി പോകും. എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ചോയ്സ്. പക്ഷേ ഉണ്ട് മാച്ച് ന്യൂഡ്സ് ഇഷ്ടപ്പെടുന്ന ഇഷ്ടംപോലെ പേരുണ്ട്, എനിക്കറിയാം. പക്ഷെ ഐ പേഴ്സണലി ബിലീവ് ദാറ്റ് ന്യൂഡ് മാത്രമായിട്ട് ഇടുമ്പോൾ അത് ഗ്ലോസി ആക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. അത്രയും സ്റ്റണ്ണിങ് ലുക്ക് വേറെ ഒന്നിനും കിട്ടില്ല ശരിക്കും. ആൻഡ് കൈലി ജെന്നറിനെ പോലെയുള്ളവരൊക്കെ ഉണ്ട് ലൈക്ക് മാച്ച് ന്യൂഡ്സ് ഇടുന്നവർ. പക്ഷേ അതിന് അങ്ങനത്തെ ഫീച്ചേഴ്സും വേണം, എന്നാലാണ് അത് ശരിക്കും ഒരു അടിപൊളി ആയിരിക്കുള്ളൂ. ഫീച്ചേഴ്സ് അത്ര പ്രൊമിനൻ്റ് അല്ലാത്തപ്പോൾ നമ്മൾ അത്രയും മാച്ച് ന്യൂഡിന് പോയി കഴിഞ്ഞാൽ മോസ്റ്റ് പ്രോബബ്ലി ഇറ്റ് വിൽ ലുക്ക് വെരി ബ്ലാങ്ക്. അപ്പം എൻ്റെ പേഴ്സണൽ അഭിപ്രായം, ഇഫ് യു വോണ്ട് ടു വെയർ ന്യൂഡ് യു ക്യാൻ ജസ്റ്റ് ടോപ്പ് ഇറ്റ് അപ്പ് വിത്ത് സം ഗ്ലോസ്. ആ ഒരു ഗ്ലോസ് ആഡ് ചെയ്തപ്പോൾ തന്നെ സ്റ്റണ്ണിങ്, ഭയങ്കര സ്റ്റണ്ണിങ് ലുക്കാണ്. സോ ഈ അതാണ് എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം. സോ വെനെവർ യു ആർ വെയറിങ് ന്യൂഡ്, ട്രൈ ടു മേക്ക് ഇറ്റ് എ ലിറ്റിൽ ബിറ്റ് മോർ ഗ്ലോസി. എസ്പെഷ്യലി നിങ്ങൾ വല്ല പാർട്ടിക്കൊക്കെ പോവുകയാണെങ്കിൽ ഗ്ലോസി ന്യൂഡായിരിക്കും കുറച്ചും കൂടെ ഫ്ലാറ്ററിങ്. ആൻഡ് ഇറ്റ്സ് യുവർ പേഴ്സണൽ പ്രിഫറൻസ് ടു കേട്ടോ, ഞാൻ നിർബന്ധിക്കല്ല. നിങ്ങൾക്ക് അതൊരു നല്ല ഓപ്ഷൻ ആയിരിക്കും എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഓൾറൈറ്റ്, എനിക്കിനി ഇതിൻ്റെ കൂടെ കുറച്ച് ഒരു ക്യൂട്ട് ടിപ്സ് പറയാനുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, വെനെവർ യു ആർ വെയറിങ് എ സൂപ്പർ ന്യൂഡ് ലിപ്സ്,
ട്രൈ ടു വെയർ സംതിങ് വൈബ്രൻറ്റ്. അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഡ്രസ്സിൽ മാത്രമല്ല, ഡ്രസ്സിലും നിങ്ങൾക്ക് വൈബ്രൻ്റ് ആക്കാം, ഹെവി ജ്വല്ലറി ഇടുക അങ്ങനെ ചെയ്യാം. അതല്ലാതെ പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഫേസിലാണ്. അപ്പം ഐ ഷാഡോ നല്ല ഹെവി ആയിട്ടുള്ള ഐ ഷാഡോ ചെയ്യാം നിങ്ങൾക്ക് ന്യൂഡ് ലിപ്സിൻ്റെ കൂടെ. അത് ഒരു ബൗണ്ടറി ഇല്ല അതിന്. ന്യൂഡ് ലിപ്സാണ് ലൈക്ക് ഇങ്ങനത്തെ സൂപ്പർ ന്യൂഡ് ലിപ്സ് ആണെങ്കിൽ യു ക്യാൻ മേക്ക് യുവർ ഐസ് എ സ്റ്റേറ്റ്മെൻറ്റ്. അതാണ് അതിൻ്റെ പിന്നിലുള്ളൊരു എന്താ പറയുക കീ. അപ്പം ഞാനിപ്പോൾ ജസ്റ്റ് ലൈൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ, കാരണം അതൊരു ട്യൂട്ടോറിയൽ ആയതുകൊണ്ട് ഞാൻ ഭയങ്കര ഹെവി ഐ ഷാഡോ ഒന്നും ചെയ്യേണ്ടതെന്ന് വിചാരിച്ചു. ഇഷ്ടംപോലെ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ ഒരു ചാനലിൽ ഹെവി ഐസും ന്യൂഡ് ലിപ്സും, അതുകൊണ്ട് നിങ്ങൾക്ക് അതൊക്കെ വാച്ച് ചെയ്യാം എക്സാമ്പിൾ കാണണമെങ്കിൽ. അപ്പം അത് ആണ് ഒരു ഓപ്ഷൻ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മേക്ക് യുവർ ഫേസ് ടു എ ലിറ്റിൽ ബിറ്റ് വൈബ്രൻറ്റ്. അതിന് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക ബ്ലഷാണ്. കാരണം ഹൈലൈറ്റും കോണ്ടോറും എത്ര ചെയ്താലും ഫേസ് സ്റ്റിൽ വിൽ ബി ഓൺലി ഗ്ലോയിങ്, അത്ര നമുക്കൊരു വൈബ്രൻ്റ് ആക്കാൻ പറ്റില്ല. അൺലെസ് നിങ്ങൾ വെയർ ചെയ്യുന്ന ഹൈലൈറ്റർ ഒരു എന്താ പറയുക ഹോളോഗ്രാം അല്ലെങ്കിൽ ഒരു യൂണിക്കോൺ കൈൻഡ് ഓഫ് ഷെയ്ഡ്സ്, അല്ലെങ്കിൽ യൂണിക്കോൺ എന്നല്ല കളേർഡ് ഹൈലൈറ്റ്സ് ഉണ്ടല്ലോ പല കളറ്, അങ്ങനത്തെ അല്ല. നിങ്ങളൊരു സാധാ പ്ലെയിൻ ഒരു ഷാമ്പെയിൻ ഗോൾഡ് അങ്ങനത്തെ ഹൈലൈറ്റ് ആണ് വെയർ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറ്റ് വോണ്ട് മേക്ക് സച്ച് എ ഹ്യൂജ് ഡിഫറൻസ്. വൈബ്രൻ്റ് ആവില്ല ഫേസ്, ഗ്ലോയിങ് മാത്രമേ ആവുള്ളൂ. സോ അപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ബ്ലഷ്. അപ്പോൾ ബ്ലഷ് നല്ലൊരു അടിപൊളി കളേർഡ് ബ്ലഷ് എടുക്കുക. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ബേസസിൻ്റെ ഫേസ് പാലറ്റാണിത്, ഫ്രഷ് എന്ന് പറഞ്ഞ ഷെയ്ഡിലാണ്. ഇതിലൊരു മൂവി ടോൺഡ് അടിപൊളി ബ്ലഷാണ് നിങ്ങൾക്ക് കിട്ടുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബ്ലഷ്. ഞാനൊരു അപ്കമിങ് വീഡിയോയിൽ ഇത് ഫീച്ചർ ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും അത് കാണാൻ മറക്കരുത്. ഇപ്പം നിങ്ങൾ ന്യൂഡ് ലിപ്സാണ് ചെയ്യണമെങ്കിലും ഇങ്ങനത്തെ ഒരു ബ്ലഷർ വിൽ ഡു ഇറ്റ് ഫോർ യു. ആൻഡ് നിങ്ങളിപ്പോൾ ഐ ഷാഡോ ഹെവി ആയിട്ട് ചെയ്താലും ബ്ലഷർ ഇങ്ങനെ തന്നെ ഇടാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. മൊത്തത്തിലുള്ള ഫേസ് ലുക്ക് ഭയങ്കര ലൈവ്ലി ആയി. സോ ദാറ്റ് ഇസ് ദ കീ. അപ്പം ന്യൂഡ് ലിപ്സ് ഇടുമ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ആൻഡ് ഓൾസോ നിങ്ങളുടെ ലിപ്സിന് ചുറ്റുമൊക്കെ ഫൗണ്ടേഷൻ നല്ല ഈവനായിട്ട് അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം ന്യൂഡ് ലിപ്സ് ഇടുമ്പോൾ ശരിക്കും ലിപ്സ്റ്റിക്ക് എല്ലാവരും ശ്രദ്ധിക്കും. കാരണം ന്യൂഡ് ലിപ്സ് എപ്പോഴും ഒരു അട്രാക്റ്റിംഗ് ഫീച്ചറാണ്. അപ്പോൾ അവിടേക്ക് കണ്ണു പോകുമ്പോൾ എന്തായാലും ചുറ്റുമുള്ള മൗത്ത് ക്ലീൻ ആയിരിക്കണം. ക്ലീൻ ഇൻ ദ സെൻസ് നന്നായി കൺസീൽ ചെയ്ത് ഫൗണ്ടേഷൻ കിട്ടുന്ന നല്ല ബ്ലാങ്ക് ക്ലീൻ ആക്കി വെക്കണം. എന്നാലാണ് ലിപ്സ്റ്റിക്ക് നല്ല ഭംഗിയിൽ കാണുള്ളൂ. അല്ലെങ്കിൽ ഇവിടെയൊക്കെ പിഗ്മെൻറ്റേഷനും അൺഈവൻനെസ്സൊക്കെ ഉണ്ടെങ്കിൽ ഇറ്റ് വോണ്ട് ലുക്ക് വെരി ഗുഡ് അല്ലേ. അപ്പോൾ അതാണ് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അത്രേ ഉള്ളൂ. സോ യാ ദാറ്റ്സ് ഇറ്റ്. സോ ഹോപ്പ് യു ഗൈസ് എൻജോയ് ദിസ് വീഡിയോ. എനിക്ക് ഈ വീഡിയോ ഉണ്ടാക്കിയാൽ തന്നെ ഭയങ്കര തൃപ്തിയുണ്ട്, കാരണം അത്രയും ഹൈലി റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ലാസ്റ്റായിട്ട് ഒരു കുഞ്ഞു ടിപ്പും കൂടെ പറയാം, എനിക്ക് ഇത് പറയാതിരിക്കാൻ പറ്റുന്നില്ല അതുകൊണ്ടാണ്. സോ ന്യൂഡ് ലിപ്പ് ഇടുമ്പോൾ ഡോണ്ട് ഫോർഗെറ്റ് ടു ഹൈലൈറ്റ് യുവർ ക്യൂപിഡ്സ് ബോ. ഇവിടെ ക്യൂപിഡ്സ് ബോ ഇല്ലേ, അവിടെ ഹൈലൈറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഡോണ്ട് ഫോർഗെറ്റ് ടു കോണ്ടോർ യുവർ അണ്ടർ ലിപ്സ്. അത് ശരിക്കും നിങ്ങളുടെ ലിപ്സിൻ്റെ ഒരു ഷേപ്പ് തന്നെ അടിപൊളിയാക്കും. ശരിക്കൊരു എന്താണ് ന്യൂഡ് ലിപ്സിനെ നിങ്ങളുടെ ഡിഫൈൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം അതും നിങ്ങൾ മറക്കരുത്. സോ യാ ദാറ്റ്സ് ഇറ്റ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിനെ പറ്റിയും ഈ ഒരു ഇയറിംഗ്സിനെ പറ്റിയും എന്തായാലും കമൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത്. ആൻഡ് എനിക്ക് ഈ ഡ്രസ്സിൻ്റെ കൂടെ ഈ ഒരു ഇയറിംഗ് നല്ല ഇഷ്ടപ്പെട്ടു, എസ്പെഷ്യലി ഈ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്ത കാരണം. സോ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. And at the video vare, stay happy, stay blessed, and I love you all so much. So see you soon in my next video. Till then, take care, goodbye.